ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഷെവർലെറ്റ് എൻജോയ് ആണ്. അപ്പോൾ ഇത് എൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടത്തിൽ നല്ല വൈബ്രേഷൻ കടകടാന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പൽ ഷാഫ്റ്റിൽ ഫിറ്റ് ചെയ്തേക്കുന്നത് ഇതാണ്. ഇതിൻ്റെ വെയിറ്റ് ബാലൻസർ വരുന്നത്. ഇത് ആ റബ്ബറിൽ നിന്ന് പൊട്ടിയിട്ട് ഈ കാണുന്ന ഭാഗത്ത് വന്നിട്ട് അടിച്ച സൗണ്ടാണ് ഈ കടകട സൗണ്ട് കേൾക്കുന്നത്. നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ടക്ക് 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 ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. ഈ ഒരു സൗണ്ടാണ് ഓട്ടത്തിൽ കടകടാന്ന് കേൾക്കുന്ന ഒരു സൗണ്ട്. റബ്ബറിൽ നിന്ന് പൊട്ടിപ്പോയതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ഒന്ന് സൗണ്ട് പ്രോബ്ലം, അതുപോലെ തന്നെ നമ്മൾ ഓട്ടത്തിൽ പോകുന്ന സമയത്ത് ഗിയറൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്ത് 60 to 80 വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇത് പൊട്ടിക്കിടന്നതിൻ്റെ ഒരു സൗണ്ട് ഹൗസിങ്ങിൽ പൊട്ടിയിട്ട് ഹൗസിങ്ങിൽ പോയിട്ട് സൗണ്ട് കേൾക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വൈബ്രേഷൻ ഉണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സൗണ്ട് ഉണ്ടെങ്കിലോ ഈ ഒരു വെയിറ്റ് ബാലൻസർ ചെക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.